ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. കുറേ നാളായി നമ്മൾ കണ്ടിട്ട്. ഞാൻ ലൈവ് സ്ട്രീമിലൂടെ ക്ലാസ് എടുക്കാമെന്നായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. പക്ഷേ നമുക്കറിയാം, നമ്മുടെ ക്ലാസ്സിൽ തന്നെ പലർക്കും മൊബൈൽ അതുപോലെ നെറ്റ് ഒക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാക്കി. അപ്പോൾ അതുകൊണ്ടൊരു പരീക്ഷണം എന്ന നിലയിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഞാൻ എൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയാണ്. ഇതൊരു പരീക്ഷണമാണ്. എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത് പരിഹരിക്കാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് നമ്മൾ സെക്കൻഡ് ഇയർ അക്കൗണ്ടൻസിയുടെ സബ്ജക്റ്റിനെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുകയാണ്. മെയിൻലി നമുക്ക് ഈ കൊല്ലം രണ്ട് ബുക്കാണ് അക്കൗണ്ടൻസിക്ക് പഠിക്കാനുള്ളത്. ഒന്ന് പ്രോബ്ലം പേപ്പറിൻ്റെ ബുക്ക്, രണ്ട് കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് എന്ന് പറയുന്ന ഒരു ഏരിയയും കൂടിയുണ്ട്. നമ്മൾ കഴിഞ്ഞ കൊല്ലത്തേക്കാളും വ്യത്യസ്തത എന്ന് പറയുന്നത്, കഴിഞ്ഞ കൊല്ലം നമ്മൾ ഒരു പ്രൈവറ്റ് ഓതറിൻ്റെ അക്കൗണ്ടൻസി ടെക്സ്റ്റാണ് ഫോളോ ചെയ്തിരുന്നത്, പി കെ ലാസർ എന്ന് പറയുന്നത്. ഈ കൊല്ലം നമ്മൾ പ്രോബ്ലങ്ങൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് എസ് സി ആർ ടിയുടെ ടെക്സ്റ്റ് ബുക്കാണ്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ ഈ എസ് സി ആർ ടി ടെക്സ്റ്റ് ബുക്ക് നമുക്ക് ഒരു പക്ഷേ നമ്മുടെ മാർക്കറ്റിലുള്ള ബുക്ക് സ്റ്റാളിൽ കിട്ടണമെന്നില്ല. അപ്പോൾ കുറച്ച് നമ്മൾ നമ്മുടെ സ്കൂളിൽ ബുക്ക് ചെയ്തിട്ടുണ്ട്, ഓർഡർ കൊടുത്തിട്ടുണ്ട്, എത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ സീനിയേഴ്സിൻ്റെ കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങളത് വാങ്ങാം. പിന്നെ എസ് സി ആർ ടിയുടെ ആയിട്ട് ചിലപ്പോൾ മാർക്കറ്റിൽ ഉണ്ടാവണമെന്നില്ല. എൻ സി ആർ ടി എന്ന പേരിൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. രണ്ടും സെയിം തന്നെയാണ്, പുറം ചട്ടയുടെ കളറിലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. അത് കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് വാങ്ങുന്നുണ്ട്, വിരോധമില്ല. എന്തായാലും നമുക്ക് ടെക്സ്റ്റ് ബുക്ക് ആവശ്യമാണ്, കാരണം പ്രോബ്ലങ്ങൾ ചെയ്യാനുള്ളതുകൊണ്ട്. പ്രോബ്ലങ്ങൾ എഴുതിയെടുക്കുക അത്ര പ്രായോഗികമല്ല, കാരണം വലിയ ലെങ്ത്തുള്ള പ്രോബ്ലങ്ങളാണ്, ഒരുപാട് സമയം പോവും. അപ്പോൾ അതുകൊണ്ട് ടെക്സ്റ്റ് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. അത് ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സീനിയേഴ്സിൻ്റെ പഴയതാവാം, മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പി ഡി എഫ് അയച്ചു തരാവുന്നതാണ്. അപ്പോൾ ഈ കൊല്ലം കഴിഞ്ഞ കൊല്ലത്തേക്കാളും നമുക്ക് കണ്ടൻറ്റ് വളരെ കുറവാണ്, സിലബസ് ചെറുതാണ്. ആകെ 5 ചാപ്റ്റേഴ്സ് പ്രോബ്ലം നമ്മൾ ടെക്സ്റ്റിലുള്ളൂ. അതിൽ ആദ്യത്തെ ചാപ്റ്റർ കഴിഞ്ഞ വിക്ടേഴ്സ് ചാനലിലെ ഓൺലൈൻ ക്ലാസ്സിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. രണ്ടാമത്തെ കമ്പ്യൂട്ടറൈസ്ഡ് അക്കൗണ്ടിങ് എന്ന് പറയുന്ന ഒരു ഏരിയയാണ്. അതേതായാലും നമ്മൾ പിന്നീടാവാം, അതിൻ്റെ ടെക്സ്റ്റ് ഇപ്പോൾ തന്നെ ആരും വാങ്ങേണ്ടതില്ല, അത് പിന്നീട് നമുക്ക് വാങ്ങാം. അത് നമ്മൾ ഒരുമിച്ച് ഓർഡർ കൊടുത്ത് വാങ്ങാറാണ് പതിവ്. അപ്പോൾ ഈ കൊല്ലത്തെ പ്രത്യേക സാഹചര്യത്തിൽ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് പിന്നീട് തീരുമാനിക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ ടെക്സ്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ എസ് സി ആർ ടി ടെക്സ്റ്റാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത് ഞാൻ പറഞ്ഞു. അതിൽ 5 ചാപ്റ്റർ ഉള്ളൂ. അതിൽ ആദ്യത്തെ ചാപ്റ്റർ വിക്ടേഴ്സ് ചാനലിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, അക്കൗണ്ട്സ് ഫോർ നോട്ട് ഫോർ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ എന്നായിരുന്നു. അന്ന് ക്ലാസ് നല്ല വൃത്തിയായിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനതിൽ നിങ്ങളെല്ലാവരോടും അത് കേട്ട് കഴിഞ്ഞ് അതിൻ്റെ ഒരു ബ്രീഫ് നോട്ട് എനിക്ക് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. അതിൽ നമ്മുടെ ക്ലാസ്സിലെ 62 പേരുടെ നമുക്കൊരു 45 പേരുടെ എനിക്ക് ബ്രീഫ് നോട്ട് കിട്ടിയിട്ടുണ്ട്. പലരിപ്പോഴും കേട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് എക്സ്ക്യൂസ് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനത് നിർബന്ധമായും വേണമെന്ന് പറയുന്നത് വേറെ ഒന്നുകൊണ്ടുമല്ല, നിങ്ങൾക്കറിയാം നിങ്ങളത് ഫോളോ ചെയ്യുന്നുണ്ടാവണം. മറ്റേ തിയറി പേപ്പറിൻ്റെ പോലെയല്ല, നമുക്കറിയാം പ്രാക്ടിക്കൽ പേപ്പർ എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായി ക്ലാസ്സുകൾ ഫോളോ ചെയ്തില്ലെങ്കിൽ ക്ലാസ് എടുക്കാൻ അല്ലെങ്കിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ല, പിന്നീട് പ്രോബ്ലം ചെയ്യാനും പറ്റില്ല. അതുകൊണ്ട് കൃത്യമായി കേൾക്കുന്ന ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക, ഒരു അക്കൗണ്ടൻസി നോട്ട് പ്രിപ്പയർ ചെയ്യുക, ആ നോട്ട് കൃത്യമായി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അത് ഞാൻ പറഞ്ഞിട്ടുള്ളതുമാണ്, നിങ്ങൾക്ക് വേണ്ടിയാണ്, എനിക്ക് വേണ്ടിയല്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ മറ്റു കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ഇതൊക്കെയാണ് നമ്മൾ മെയിൻലി പറയാനുള്ളത്. അപ്പോൾ ഇത് എന്തായാലും ഇതിൻ്റെ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഇതിൽ എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ സജഷൻസ് പറയാം. നമ്മൾ പ്രോബ്ലമിലേക്ക് കടന്നിട്ടില്ല, ഇപ്പോൾ തിയറി കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളിൽ എത്തി ഇതിൻ്റെ കുറവുകളൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ പതുക്കെ പ്രോബ്ലം പേപ്പറിൽ അല്ലെങ്കിൽ പ്രോബ്ലം സെക്ഷനിലേക്ക് നമ്മൾ കടക്കുന്നതായിരിക്കും. ഓക്കെ, മറ്റു കാര്യങ്ങൾ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. താങ്ക് യു.